ഗായ്സ്, വെൽക്കം ബാക്ക്. KFC എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എന്താണ് ഓർമ്മ വരുന്നത്? നിങ്ങളുടെ വായിൽ വെള്ളം വരും. KFC ബോർഡുകളിലും പാക്കറ്റുകളിലും കാണുന്ന കണ്ണട വെച്ച് ചിരിച്ചു നിൽക്കുന്ന അപ്പൂപ്പൻ്റെ മുഖം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ? ആ അപ്പൂപ്പനെ കുറിച്ച് അറിയാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടോ? എന്നാൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയ്ക്ക് പോകാം. KFC അഥവാ കെൻകി ഫ്രൈഡ് ചിക്കൻ്റെ നിർമ്മിതാവായ ഹാർലൻഡ് സാൻഡേഴ്സിൻ്റെ കഥയാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. 1890 അമേരിക്കയിലെ ഇൻഡ്യാനയിലാണ് സാൻഡേഴ്സ് ജനിച്ചത്. കുട്ടിക്കാലത്ത് തന്നെ അച്ഛൻ മരിച്ചു. അതോടെ അദ്ദേഹത്തിൻ്റെ അമ്മയ്ക്ക് ജോലിക്ക് പോകേണ്ടി വന്നു. ആ സമയം സഹോദരങ്ങൾക്കായി ഭക്ഷണം പാചകം ചെയ്യേണ്ട ചുമതല സാൻഡേഴ്സിനായിരുന്നു. 7 വയസ്സിൽ തന്നെ സാൻഡേഴ്സ് പാചകമെല്ലാം നന്നായി പഠിച്ചു. വൈകാതെ തന്നെ സാൻഡേഴ്സ് ജോലിക്ക് പോകാൻ തുടങ്ങി. 17 വയസ്സിനിടെ 4 സ്ഥലങ്ങളിൽ വിവിധ ജോലികൾ ചെയ്തു. ഒരിക്കൽ പട്ടാളത്തിലും ചേർന്നു, പക്ഷേ അവിടെ നിന്ന് പുറത്തായി. ഇതിനിടെ കല്യാണം കഴിഞ്ഞിരുന്നു. 2 കുട്ടികളും ഉണ്ടായി. 20-ാം വയസ്സായപ്പോൾ ഭാര്യ 2 കുട്ടികളെയും എടുത്ത് സാൻഡേഴ്സിനെ ഉപേക്ഷിച്ചു പോയി. കാലങ്ങൾ കടന്നുപോയി. സാൻഡേഴ്സിന് വയസ്സ് 65. കയ്യിൽ കാര്യമായ സമ്പാദ്യമൊന്നുമില്ല. മറ്റുള്ളവരെ പോലെ ഒരു കുടുംബമില്ല. തൻ്റെ ജീവിതത്തിന് വിലയില്ല എന്ന ചിന്ത ശക്തമായപ്പോൾ അദ്ദേഹം ആത്മഹത്യ ചെയ്യാനൊരുങ്ങി. പക്ഷേ ആ കടുംകൈ ചെയ്യുന്നതിന് തൊട്ടു മുമ്പ് അദ്ദേഹത്തിനൊരു തോന്നലുണ്ടായി. ഒന്നുകൂടെ ശ്രമിച്ചാലോ? വാടകയ്ക്കെടുത്ത പാത്രങ്ങളുമായി സാൻഡേഴ്സ് പാചകം തുടങ്ങി. വറുത്ത ചിക്കനുമായി അയാൾ കെൻറ്റുക്കി എന്ന പ്രദേശത്തെ വീടുകളിലൂടെ വാതിലുകളിൽ മുട്ടി. പിന്നീട് ചെറിയൊരു ഹോട്ടൽ തുടങ്ങി. പതുക്കെ പതുക്കെ സാൻഡേഴ്സിൻ്റെ ഫ്രൈഡ് ചിക്കൻ്റെ രുചി പ്രശസ്തമായി. സാൻഡേഴ്സിൻ്റെ കെൻറ്റുക്കി ഫ്രൈഡ് ചിക്കൻ അഥവാ KFC എന്നൊക്കെ ആളുകൾ വിളിക്കാൻ തുടങ്ങി. 11 തരം ചേരുവകൾ ചേർത്തായിരുന്നു സാൻഡേഴ്സ് തൻ്റെ ഫ്രൈഡ് ചിക്കൻ തയ്യാറാക്കിയിരുന്നത്. 1964 വലിയൊരു തുകയ്ക്ക് കെൻറ്റുക്കി ഫ്രൈഡ് ചിക്കൻ സാൻഡേഴ്സ് വിറ്റു. ജീവിതകാലം മുഴുവൻ കെൻറ്റുക്കിയിൽ നിന്നും ശമ്പളവും മറ്റ് വിഹിതങ്ങളും കിട്ടുന്ന രീതിയിലായിരുന്നു ആ വിൽപ്പന കരാർ. 1980 അദ്ദേഹം അന്തരിച്ചു. എന്നാൽ ഇന്ന് KFCക്ക് US-ൽ മാത്രം 5200 റെസ്റ്റോറൻറ്റുകളും ലോകത്തിൽ 15,000 യൂണിറ്റുകളുമാണ് ഉള്ളത്. കൂട്ടുകാരെ, അന്ന് സാൻഡേഴ്സ് ആത്മഹത്യ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇന്നും ആസ്വദിച്ച് കഴിക്കുന്ന KFC ഉണ്ടായിട്ടുണ്ടാവില്ല. അതുകൊണ്ട് സാൻഡേഴ്സിൻ്റെ കഥയിൽ നിന്നും എനിക്ക് പറയാനുള്ളത്, നമ്മൾ ജീവിതത്തിൽ ഒരിക്കലും തോറ്റുകൊടുക്കാൻ പാടില്ല എന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു. ബൈ ബൈ.